Tonight, we bring to life a timeless epic that has inspired generations. Through the art of dance, our performers will portray the emotional and powerful journey of a woman, a devoted wife who rose to become a beacon of righteousness and resilience. Get ready to witness a unique blend of classical Greece and contemporary flair. Ladies and gentlemen, please join us in welcoming the performers as they present the mesmerizing, powerful dance drama, Kannagi. സംഘകാലത്തിന് ശേഷം എഴുതപ്പെട്ട തമിഴിലെ ആദ്യ ഇതിഹാസ കാവ്യമാണ് ചിലപ്പതികാരം. ജൈനസന്യാസിയായ ഇളങ്കോവടികളാണ് രചയിതാവ്. അക്കാലത്തെ 3 തമിഴ് രാജ്യങ്ങളായ ചോള, പാണ്ഡ്യ, ചേര ദേശങ്ങളിലൂടെയാണ് കഥ നീങ്ങുന്നത്. ചോളരാജ്യത്തെ കാവേരി പൂമ്പട്ടണത്തിലെ ധനികനായ ഒരു വർത്തക പ്രമാണിയുടെ മകളായിരുന്നു കണ്ണകി. ലക്ഷ്മി ഗുണശീലേ ശുഭഗുണശീലേ അരുന്ധതി വർണ്ണേ അതുല്യ ശുദ്ധേ. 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 നിന്നാടൊരു പൂമരം നിൻ കുലമൊരു പൂങ്കൊമ്പ് അതിൽ കനകവല്ലി നീ കണ്ണകേ കണ്ണകേ കണ്ണകേ. വിവാഹപ്രായമായപ്പോൾ ധാരാളം സമ്പത്ത് നൽകി അവളെ ഒരു ധനിക വ്യാപാരിയുടെ മകനായ കോവലന് വിവാഹം ചെയ്തു കൊടുത്തു. മദന സുന്ദര മുരുക സമാന മക്കാട്ടുവൻ സുത കോവല മംഗമാർ വാഴ്ത്തുന്ന മോഹനാംഗനെ മണിമലയണിയുന്ന കോമളാംഗനെ കോമളാംഗനെ കോവല. വിവാഹാനന്തരം അതിസുന്ദരിയും നർത്തകിയുമായ മാധവിയെ കണ്ട നിമിഷം തന്നെ തൻ്റെ ഭാര്യയായ കണ്ണകിയെ മറന്ന് കോവലൻ അവളിൽ പ്രണയാതുരനായി. வானின்றுலகம் வழங்கி வருதலால் தான் அமிழ்தம் என்றுணர பாற்று. வானின்றுலகம் வழங்கி வருதலால் தான் அமிழ்தம் என்றுணர பாற்று. அமிழ்தம் என்றுணர பாற்று. அமிழ்தம் என்று
ചതുരാംഗി മാധവി മദന കേളി ചതുര നൃത്തലോലാ ചാരുശീല മദന കേളി ചതുര മദന കേളി ചതുര. അങ്ങനെ മാധവി തന്റെ പ്രണയ ചതുരതയാൽ കോവലന്റെ സ്വത്ത് മുഴുവൻ കൈക്കലാക്കി. ദേവനും ദേവനാം നാഥ എൻ ജീവനും ജീവനാം കാന്ത നിൻ പദമലരന്റെ ജന്മം നിൻ സുഖ സൗഖ്യം എൻ കർമ്മം. ഒടുവിൽ തന്റെ തെറ്റു മനസ്സിലാക്കി തിരികെ എത്തിയ കോവലനെ കണ്ണകി സ്വീകരിച്ചു. അവരുടെ ആകെയുള്ള സമ്പാദ്യം കണ്ണകിയുടെ രത്നങ്ങൾ നിറച്ച ചിലമ്പുകൾ മാത്രമായിരുന്നു. കണ്ണകി സ്വമനസാലെ തന്റെ ഒരു ചിലമ്പ് കോവലന് നൽകി. ഈ ചിലമ്പ് വിറ്റ് വ്യാപാരം നടത്തുവാൻ കോവലനും കണ്ണകിയും മധുരയ്ക്ക് പോയി. പാണ്ഡ്യരാജാവായ നെടുഞ്ചെഴിയനായിരുന്നു അക്കാലത്ത് മധുര ഭരിച്ചിരുന്നത്. മാന്യമഹാപ്രജകളെ, മധുരാപുരി രാജ്യത്തെ അധിപൻ പാണ്ഡ്യരാജൻ നെടുംചെഴിയൻ കൽപ്പിക്കുന്നതെന്തെന്നാൽ കൊട്ടാരത്തിൽ നിന്നും മഹാറാണിയുടെ പൊൻചിലമ്പ് മോഷണം പോയിരിക്കുന്നു. നഷ്ടപ്പെട്ട ചിലമ്പ് കണ്ടെത്തി നൽകുന്നവർക്ക് 100 പൊൻപണം പാരിതോഷികമായി നൽകുന്നതാണെന്ന് ഇതിനാൽ അറിയിച്ചുകൊള്ളുന്നു. ദുശകുനം ദുർനിമിത്തം വീതിയിലാകെ വിഘ്നം. ദുശകുനം ദുർനിമിത്തം വീതിയിലാകെ വിഘ്നം. ദുശകുനം ദുർനിമിത്തം വീതിയിലാകെ വിഘ്നം. ദുർബുദ്ധിയാം തട്ടാൻ ദുർവിധിയേകിയ ദുരവസ്ഥ. ദുർബുദ്ധിയാം തട്ടാൻ ദുർവിധിയേകിയ ദുരവസ്ഥ. ദുരവസ്ഥ ദാരുണ കൽപ്പന. രാജ്ഞിയുടെ ചിലമ്പ് മോഷ്ടിച്ച തട്ടാൻ താൻ ചെയ്ത തെറ്റു മൂടിവെക്കാനും ചിലമ്പ് സ്വന്തമാക്കാനുമായി കോവലനെ കള്ളനാക്കി. കോവലനെ പിടികൂടിയ ഭടന്മാർ രാജകൽപ്പനയനുസരിച്ച് കോവലനെ വധിച്ചു. ഇതറിഞ്ഞ കണ്ണകി രാജാവിന്റെ മുന്നിൽ കോവലന്റെ നിരപരാധിത്വം തെളിയിക്കുവാൻ പാഞ്ഞെത്തുന്നു. രാജസഭയിലേക്ക് അനുവാദമില്ലാതെ കടന്നു വന്ന ഇവളാര്? രാജ്ഞിയുടെ ചിലമ്പ് മോഷ്ടിച്ചെന്ന് കള്ളം പറഞ്ഞ് നിന്റെ ഭടന്മാർ തെരുവിലിട്ട് വധിച്ച കോവലന്റെ പത്നി കണ്ണകിയാണ് ഞാൻ. ചെങ്കതിരൊളി മിന്നും
സർവസാക്ഷി സൂര്യദേവ ചൊൽകെന്റെ കാന്തൻ കള്ളനാണോ, ചൊൽകെന്റെ കാന്തൻ കള്ളനാണോ. നോം കള്ളം പറഞ്ഞു വന്നു, അസംഭവ്യം. അഗതിക്കവലംബമാകേണ്ട മന്നവൻ അനുചിത വിധി ചൊല്ലിക്കൊന്നുവെന്നോ. ആലംബഹീനയാം പെൺമണിയെ വൈരവ്യമേകി തകർത്തുവെന്നോ. നാഥ നാഥ, ഇനി എന്റെ ജന്മമീതാർക്കു വേണ്ടേ, ഇനി എന്റെ കർമ്മമീതാർക്കു വേണ്ടേ. അഷ്ടദിക്പാലകർ കണ്ടു നിൽക്കേ, ആദിത്യദേവൻ തെളിഞ്ഞു നിൽക്കേ. അനീതിയാൽ ധർമ്മം മരിക്കുകയോ, അധർമ്മം കൊടി കുത്തി വാഴുകയോ. അഴകുള്ള പാണ്ഡ്യ, അറിവുള്ള പാണ്ഡ്യ, ആകാശം മുട്ടേ പുകൾ പെറ്റ പാണ്ഡ്യ. അന്ധകാരത്തിലാണ്ടുപോയി നീ നീതി കെട്ട പാണ്ഡ്യ, നേരു കാണാതെ ശിക്ഷയേകി വിപരീത രാജനീതി. എങ്കിൽ പറയൂ കണ്ണകി, മഹാറാണിയുടെ മുത്തുകൾ നിറച്ച ചിലമ്പിന് പകരം സത്യം തെളിയിക്കാൻ നിന്റെ കൈവശം എന്താണുള്ളത്? രാജ്ഞിയുടെ ചിലമ്പിൽ മുത്താണെങ്കിൽ ഇതാ എന്റെ ചിലമ്പിൽ മാണിക്യമാണ്, മാണിക്യം. മാണിക്യമോ? നിന്റെ ചിലമ്പിലോ മാണിക്യം? പരിഹസിക്കാതെ പാണ്ഡ്യ, രാജ്ഞിയുടെ മോഷണം പോകാത്ത ഇണച്ചിലമ്പെടുത്താലും. ആരവിടെ? നീ കാണുന്നില്ലേ അമൂല്യങ്ങളായ ഈ മുത്തുകൾ? കോവലന്റെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്ത ചിലമ്പുടയ്ക്കൻ. കണ്ടില്ലേ പാണ്ഡ്യ, മാണിക്യം, മാണിക്യമാണ് ചിതറിയത്. ഇനി എന്താണ് അങ്ങേക്ക് ന്യായീകരിക്കാനുള്ളത്? കണ്ണു തുറന്നു നോക്കൂ പാണ്ഡ്യ, ഇതാ എന്റെ ചിലമ്പിലെ മാണിക്യം. മന്നവാ കാൺകൈ മാണിക്യക്കല്ലുകൾ സത്യമെന്നാഥന്റെ കൂടെയല്ലേ. ധർമ്മം നശിച്ചൊരു നാടിന്നു കണ്ണകി സർവനാശം ശാപമേകിടുന്നു. അധർമ്മം കത്തി നശിച്ചിടട്ടെ, അനീതിയെ അഗ്നി വിഴുങ്ങിടട്ടെ, അസത്യം വെണ്ണീറായിടട്ടെ. കത്തട്ടെ കൊട്ടാര കെട്ടും വീഥിയും, കത്തട്ടെ കത്തട്ടെ മധുരാപുരി, കത്തട്ടെ കത്തട്ടെ മധുരാപുരി. എൻ കാന്ത കോവലൻ കള്ളനല്ലെങ്കിൽ ഈ ചിലമ്പൻ ചിലമ്പാകയെങ്കിൽ, എൻ പാതിരത്തിൽ സത്യമെങ്കിൽ മധുരാപുരി എന്നഗ്നിപുരി. കണ്ണകിയുടെ പാതിവ്രത്യ ശക്തിയാൽ വെന്തെരിഞ്ഞ മധുരയിൽ കനത്ത ആൾനാശവും ധനനഷ്ടവുമുണ്ടായി. നഗരദേവതയായ മധുര മീനാക്ഷിയുടെ അപേക്ഷയനുസരിച്ച് കണ്ണകി തൻ്റെ ശാപം പിൻവലിച്ചു.
മധുരയിൽ നിന്ന് യാത്ര തിരിച്ച കണ്ണകി ചേരദേശമായ കൊടുങ്ങല്ലൂരിൽ എത്തിച്ചേർന്നു. അവിടെ വെച്ച് പരമപദം പൂകിയ കണ്ണകി പാതിവ്രത്യത്തിൻ്റെ ദേവതയായി ഇന്നും ആരാധിക്കപ്പെടുന്നു.